Hi guys, welcome back. Kerala Blasters vs Northeast United and pre-match analysis aanu ee video ilude nammal nokkanayittu povunnathu. Appo video ilekku kadakkunnathinu munpu channel subscribe cheyathavar aarengil undengil channel subscribe cheya. Nammal 18k subscribers ilekku neengikondirikkana. Appo endayalum channel subscribe cheythu support cheya. Appo endayalum samayam kalayide video ilekku kadakkam. Aadyam namukku Northeast il ninnu nammal thodangam. ഇതുവരെ ഇരു ടീമുകളും 18 മത്സരങ്ങളാണ് ഏറ്റുമുട്ടിയത് 8 മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു 6 മത്സരങ്ങൾ ഡ്രോ ആയി 21 ഗോളുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നോർത്ത് ഈസ്റ്റിനെതിരെ നേടിയിരിക്കുന്നത് മറിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആവട്ടെ വെറും 12 ഗോളുകൾ മാത്രമാണ് ഇതുവരെ നോർത്ത് ഈസ്റ്റ് നമ്മൾക്കെതിരെ സ്കോർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആധിപത്യം തന്നെ നമുക്ക് നോർത്ത് ഈസ്റ്റിന് മേളിൽ ഉണ്ട് എന്നുള്ളത് കണക്കുകൾ തീർക്കാൻ അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് എന്നാൽ ഇത്തവണ നോർത്ത് ഈസ്റ്റിന്റെ പുതിയ പരിശീലകൻ ജുവാൻ പെഡ്രോ ബെഡ്ലി എന്ന് പറയുന്ന സ്പാനിഷ് കോച്ചിനെയാണ് ഇത്തവണ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് പുള്ളിയുടെ കീഴിൽ 3 മത്സരങ്ങൾ ഇതുവരെ നോർത്ത് ഈസ്റ്റ് കളിച്ചു കഴിഞ്ഞു അതിൽ ഒരു തോൽവി ഒരു വിജയം ഒരു സമനില ഇതാണ് ഇതുവരെ നോർത്ത് ഈസ്റ്റിന് കൈവരിക്കാൻ പറ്റിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ തോറ്റത് വെറും വളരെ ശക്തരായിട്ടുള്ള മുംബൈ സിറ്റി എഫ് സിയുമായിട്ടാണ് പഞ്ചാബുമായിട്ട് ഒരു ഡ്രോയിൽ നേടി ചെന്നൈയിൻ എഫ് സിയെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 3 മത്സരങ്ങളിലും സ്കോർ ചെയ്തിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്ത വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള വെറും 20 വയസ്സ് മാത്രം പ്രായമുള്ള ലെഫ്റ്റ് ഫോർവേഡ് ആയിട്ടിരിക്കുന്ന പാർത്ഥിപ് ഗോഗി എന്ന് പറയുന്ന ഇന്ത്യക്കാരനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കാൻ പോകുന്നത് അവസാന 3 മത്സരങ്ങളിലും ഡി ബോക്സിൻ്റെ വെളിയിൽ നിന്നും ഉതിർക്കുന്ന ഷോട്ടുകൾ കൃത്യമായി വലയിലേക്ക് തുളച്ചു കയറുന്നതാണ് പുള്ളിയുടെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് എന്തായാലും പ്രീതം ഗോട്ടാലിനും അതുപോലെ തന്നെ പ്രബീർ ദാസിനും പുള്ളിയെ തടഞ്ഞിടുന്നത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ടാസ്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് കഴിഞ്ഞ മത്സരത്തോടൊക്കെ തന്നെ ഏകദേശം പൊളിഞ്ഞ രീതിയിലാണുള്ളത് അതിൽ ജീക്ഷൻ സിംഗിനും അതുപോലെ തന്നെ എയ്ബനും പരിക്ക് പറ്റി ഇവർ പുറത്തേക്ക് പോകുന്നതോടൊക്കെ മിലോസ് ക്രിനിച്ച് എന്ന് പറയുന്ന നമ്മുടെ പുതിയ വിദേശ സെൻട്രൽ ബാക്കിന് സസ്പെൻഷൻ കാരണം പുള്ളിയും പുറത്തേക്ക് പോകും പകരക്കാരനായി മാർക്കോ ലെസ്കോവിച്ച് തിരിച്ചെത്തും എന്ന് വിചാരിച്ചെങ്കിൽ പക്ഷേ മാർക്കോ ലെസ്കോവിച്ചിനും പരിക്കായതുകൊണ്ട് ആ ഒരു പൊസിഷനിലേക്ക് ഹോർമിപാമിനെ കൊണ്ടുവരാനും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് നോവാച്ച സിംഗിനെ കൊണ്ടുവരാനും ഒരു പുതിയൊരു ഡിഫൻസിനെ പണിയാനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നുണ്ടാകുക ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്ക് വലിയൊരു മാറ്റങ്ങൾ കൊണ്ടുവരാനും ചാൻസ് ഉണ്ട് ജീക്ഷൻ സിംഗിന് പകരക്കാരനായി ആരെ പരീക്ഷിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം അതുപോലെ തന്നെ ഒരുപാട് ഫോർമേഷൻ ചേഞ്ചസും കൊണ്ടുവരാനുള്ള ചാൻസുകൾ കൂടുതലാണ് 4-4-2 എന്ന് പറയുന്ന ഒരു ഫോർമേഷനിലേക്ക് ടീമിനെ പോവാനും അതുപോലെ തന്നെ അറ്റാക്കിംഗ് നിരയിലേക്ക് 2 സ്ട്രൈക്കേഴ്സ് വിദേശ സ്ട്രൈക്കറെ കളിപ്പിക്കാനുള്ള ഒരു അവസരവും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴുണ്ട് എന്നാൽ വലിയൊരു കാര്യം എന്ന് പറയുന്നത് ട്രെയിനിങ് സെക്ഷനിൽ ഇതുവരെ നമ്മൾ കാണാതിരുന്ന ആ മുഖം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ഇഷാന്ത് പണ്ഡിത് എന്ന് പറയുന്ന നമ്മളുടെ ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങിയ വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ദിമിത്രിയോസും അതുപോലെ തന്നെ ഇഷാന്ത് പണ്ഡിത്തും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വരികയാണെങ്കിൽ മിഡ്ഫീൽഡിൽ വലിയൊരു അഴിച്ചുപണി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയേക്കും 3 ഫോറിൻ താരങ്ങളെ കളിപ്പിക്കാനുള്ള അവസരവും കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ തുറന്നു വന്നിരിക്കുകയാണ് റൈറ്റ് വിങ്ങിൽ ഡൈസുകെ സക്കായിനെ കളിപ്പിക്കുകയാണെങ്കിൽ ലെഫ്റ്റ് വിങ്ങിൽ ലൂണ കളിച്ചുകൊണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ ക്രോമേ പെപ്പറയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് 2 സ്ട്രൈക്കേഴ്സിൻ്റെ ഭാഗത്തേക്ക് ഇഷാന്ത് പണ്ഡിത്തും ഡിമിത്രിയോസ് ഡയമണ്ടക്കോസും വന്നു കഴിഞ്ഞാൽ ഡാനിഷ് ഫാറൂഖ് ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളും കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ക്ലിയർ കംപ്ലീറ്റ്ലി മിഡ്ഫീൽഡ് ലോക്ക് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുണ്ടായിരുന്നത് അപ്പോൾ എന്തായാലും വലിയൊരു അഴിച്ചു പണി കൊടുക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ 21-ാം തീയതി സാറ്റർഡേ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന ആ ഒരു മത്സരം വളരെ എക്സൈറ്റഡ് ആണ് ഈ ഒരു പ്രീ മാച്ച് അനാലിസിനെ കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും ഇറ്റ്സ് മീ സുഹൈൽ സൈനിങ് ഔട്ട്